ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വെറും മാസങ്ങൾ മാത്രമാണ് ബാക്കി. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കുറച്ചു കാലം മുൻപ് വരെ നടന്ന അഭിപ്രായ സർവേകളും രാഷ്ട്രീയ നിരീക്ഷണങ്ങളുമൊക്കെ ബി ജെ പിക്ക് അനുകൂലമായിരുന്നുവെങ്കിൽ ഇപ്പോൾ സ്ഥിതിഗതികൾ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ കർഷക നരഹത്യയുടെ പശ്ചാത്തലത്തിൽ ശക്തമായ ബി ജെ പി വിരുദ്ധ വികാരം രൂപം കൊണ്ടിരിക്കുന്നു. ഇത് കണ്ടറിഞ്ഞു തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രവർത്തനങ്ങളും. ഉത്തർപ്രദേശ് നിറഞ്ഞു നിൽക്കുകയാണ് എ ഐ സി സി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി. ഇപ്പോൾ ശരിക്കും പ്രതിപക്ഷത്തിന്റെ പണി ഇപ്പോൾ ചെയ്യുന്നത് പ്രിയങ്ക ആണെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇതാ ബി ജെ പിയുടെയും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും നെഞ്ചിരിപ്പ് കൂട്ടി പ്രിയങ്ക ഒരു നിർണായക തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 40% സീറ്റുകൾ വനിതകൾക്ക് നൽകുമെന്ന് എ ഐ സി സി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി ഇതാ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾക്കായി ലക്നൌവിലെത്തിയ പ്രിയങ്ക മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഈ നിർണായക തീരുമാനം പ്രഖ്യാപിച്ചത്. സ്ത്രീകൾ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സജീവമായി ഉണ്ടാവും. രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കുന്നത് എൽ പി ജി സിലിണ്ടർ നൽകി സ്ത്രീകളെ സംതൃപ്തരാക്കാമെന്നാണ്. സ്ത്രീകൾക്ക് ഇത്രയും പ്രാതിനിധ്യം നൽകാൻ തീരുമാനിക്കുന്നത് ഉന്നാവോ പീഡന ഇരയ്ക്കും ഹദ്രാസിൽ നീതി ലഭിക്കാത്ത പെൺകുട്ടിക്കും ലങ്കിപ്പൂർ ഗേരിയിൽ വെച്ച് കണ്ടപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച പെൺകുട്ടിക്കും വേണ്ടിയാണ്. ഉത്തർപ്രദേശ് പുരോഗമിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ പെൺകുട്ടികൾക്കും വേണ്ടിയാണ് ഈ തീരുമാനം. വിദ്വേഷ രാഷ്ട്രീയത്തെ അവസാനിപ്പിക്കാൻ സ്ത്രീകൾക്കേ കഴിയൂ എന്നാണ് തീരുമാനം പ്രഖ്യാപിച്ച് പ്രിയങ്ക പറഞ്ഞത്. സ്ത്രീകളോട് തന്റെ തോളോട് തോൾ ചേർന്ന് തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇറങ്ങാനും പ്രിയങ്ക ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്ക് യാതൊരു പരിഗണനയും ഇല്ലാത്ത എന്നാൽ സ്ത്രീ വോട്ടർമാർ ഭരണം വരെ നിശ്ചയിക്കാൻ ശക്തരായ ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇവിടെ സ്ത്രീകളുടെ ഇടയിൽ പ്രിയങ്ക ഗാന്ധിക്ക് നല്ല മതിപ്പുമാണ്. അതിനാൽ തന്നെ സ്ത്രീ വോട്ടുകൾ പ്രിയങ്ക ഗാന്ധി കൊണ്ടുപോകുമോ എന്ന ആശങ്ക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉടലെടുത്തു തുടങ്ങി. കർഷകരെ കാറിടിച്ചു കൊന്ന സംഭവത്തിൽ വീട്ടുതടങ്കലിലായതും ലങ്കിപ്പൂർ ഗേരിയിൽ കൊല്ലപ്പെട്ട കർഷകരുടെ കുടുംബങ്ങളെ സന്ദർശിച്ചതും പിന്നാലെ നരേന്ദ്രമോദിയുടെ തട്ടകമായ വാരണാസിയിലെ ഉജ്ജ്വല റാലിയുമെല്ലാം പ്രിയങ്കയെ ഉത്തർപ്രദേശിൽ കൂടുതൽ പ്രിയങ്കരയാക്കിയിട്ടുണ്ട് എന്നത് സത്യമാണ്. യു പിയിൽ പ്രിയങ്കയെക്കുറിച്ചും കോൺഗ്രസിനെക്കുറിച്ചും ആളുകൾ കൂടുതൽ സംസാരിച്ചു തുടങ്ങിയതായി വിവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. പ്രിയങ്ക വന്നതോടെ വർഷങ്ങൾക്ക് ശേഷം അടിത്തട്ടിലടക്കം പാർട്ടി കൂടുതൽ ചലനാത്മകമായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യവുമാണ്. അതിനാൽ തന്നെ കോൺഗ്രസ് ഇത്തവണ ഉത്തർപ്രദേശിൽ തരക്കേടില്ലാത്ത പ്രകടനം നടത്തുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. ഇത്തരം നീക്കങ്ങളുമായിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അഖിലേഷ് യാദവിന് അയഞ്ഞു കൊടുക്കേണ്ടി വരും. കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കേണ്ടിയും വരും. എസ് പി സഖ്യം യാഥാർത്ഥ്യമായാൽ ഇത്തവണ യോഗിയെ രക്ഷിക്കാൻ ദൈവത്തിനും കഴിയില്ല എന്നത് സത്യമാണ്.